ഹായ് ഗൈസ്, തിരിച്ചു വന്നിരിക്കുന്ന വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവാ മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് OnePlus Buds Z2 ഇതിന് നമ്മൾ ഡിഫറെന്റ് സിനാരിയോസിൽ യൂസ് ചെയ്ത് നോക്കും. ഇതിന്റെ മൈക്രോഫോണിന്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയാണ്, അത് കഴിഞ്ഞ് പിന്നെ സംസാരിക്കാം ഇതിന്റെ കൂടെ എന്ത് എക്സ്പെക്ട് ചെയ്യാമെന്ന്. എന്നാ ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത് നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇടാതെ. ഈ സിനാരിയോയില് ഒത്തിരി കാറ്റുണ്ട്, കാറ്റ് ഡയറക്ട്ലി ഇയർഫോണിൽ ഹിറ്റ് ചെയ്യുന്നുണ്ട്. ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത് നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇട്ടിട്ട് പക്ഷേ വൈസർ ഓപ്പൺ വെച്ചാൽ. ഈ സിനാരിയോ ബേസിക്കലി ഓപ്പൺ ഫേസ് ഹെൽമെറ്റ് സിനാരിയോ ആണ്. ഈ സിനാരിയോയിൽ കാറ്റ് കുറച്ചൊക്കെ പോകുന്നുണ്ടായിരിക്കും, പക്ഷേ അത് ഹെൽമെറ്റിന്റെ അകത്ത് മൈക്ക് ഇവിടെയാണ്, അതിന്റെ അടുത്ത് അത്രയും വരുന്നില്ലായിരിക്കും. ഹോപ്പ്ഫുള്ളി മൈക്കിന്റെ സൗണ്ട് ക്ലിയർ ആണ്, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ വരുന്നില്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത് നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇട്ടിട്ട് ക്ലോസ് വൈസർ ആക്കിയാൽ. ഈ സിനാരിയോയില് വിൻഡ് അത്ര പ്രോബ്ലം ഇല്ല, കാരണം ഹെൽമെറ്റ് തന്നെ വിൻഡിനെ സ്റ്റോപ്പ് ചെയ്യുവാണ്. പക്ഷെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കുറച്ചൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ മെയിൻ പ്രോബ്ലം ഈ സിനാരിയോയിലാണ് എക്കോ. എക്കോ നമ്മൾ സംസാരിക്കുന്ന ഒച്ച തന്നെ ഒരു എക്കോ ആയിട്ട് വരുന്നുണ്ട്. ഹോപ്പ്ഫുള്ളി അത് കൂടുതൽ ഓവർ പവറിങ് അല്ല, എന്റെ ഒച്ച നല്ലപോലെ കേൾക്കാൻ പറ്റുന്നു. ഓക്കെ, ഇപ്പൊ നമ്മള് സീസൺ സ്മോളിന്റെ വെളിയിൽ നിൽക്കുവാണ്. 70 വാട്ടർ ഫൗണ്ടൻസ് ചേർത്ത് ഇവിടെ ഒത്തിരി വെള്ളത്തിന്റെ ഒച്ചയുണ്ട്. ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്, പിന്നെ വെള്ളത്തിന്റെ ഒച്ച കൂടുതൽ ഓവർ പവറിങ് അല്ല. ഓക്കെ, ഇപ്പൊ നമ്മള് ട്രാഫിക് സൗണ്ട് ടെസ്റ്റ് ചെയ്യുവാണ്. ഇപ്പൊ നമ്മള് സീസൺ സ്മോള് മാംനോറ മോളുടെ വെളിയിൽ നിൽക്കുകയാണ്. ഇവിടെ ഒത്തിരി ട്രാഫിക് ഉണ്ട്. ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്, പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഓക്കെ, ഇപ്പം നമ്മള് മോൾ ടെസ്റ്റ് ചെയ്യുവാണ്. മോളിലാണ് ഇപ്പം നമ്മള് ഫുഡ് കോർട്ടില്. ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്. ഒത്തിരി ആൾക്കാരുടെ ഒച്ച, ഒത്തിരി മെഷീനിന്റെ ഒക്കെ ഒച്ച, ഒത്തിരി സൗണ്ട്, ടിവിന്ന്, പിന്നെ മ്യൂസിക്, പിന്നെ കൊച്ചുകളൊക്കെ കളിക്കുവാണ്. ഹോളിഡേസ് ഒക്കെ ആണ് ഇപ്പം, അത് കാരണം ഒത്തിരി ആൾക്കാർ ഉണ്ട് ഇവിടെ. സോ ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് ഇല്ല. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് സംസാരിക്കാം എന്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു. സോ ബേസിക്കലി ഏത് സിറ്റുവേഷനിൽ കൊണ്ടുപോയാലും എന്റെ ഒച്ച കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ എന്റെ ഒച്ച കുറച്ച് റോബോട്ടിക് ആയിരുന്നു. ഇതിന്റെ നോയിസ് ക്യാൻസലേഷൻ കുറച്ച് സ്ട്രോങ് ആണ്. ഇത് നോയിസ് വെളിയിൽ ഒത്തിരി ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ഇത് നോയിസ് ക്യാൻസലേഷൻ ചെയ്യാൻ നോക്കുമ്പോൾ ആ സമയം എന്റെ ഒച്ച കുറച്ച് റോബോട്ടിക് ആയി പോകും, ആർട്ടിഫിഷ്യൽ ആയി പോകും. അത് എനിക്ക് ഒരു പ്രോബ്ലമാണ്. പക്ഷെ അത് ഈ പ്രൈസ് റേഞ്ചില് എല്ലാ ഇയർഫോൺസിലും ഞാൻ അത് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു 5000 താഴെയുള്ള ഇയർഫോൺസിൽ ആ പ്രോബ്ലം ഉണ്ട്. പക്ഷെ അത്രയും വലിയ പ്രോബ്ലം അല്ല ഇത്, കാരണം എന്റെ ഒച്ച ക്ലിയർലി നിങ്ങൾക്ക് കേൾക്കാം. ഞാൻ എന്താ പറയുന്നത് അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതാണ് മെയിൻ എനിക്ക് വേണ്ടിയിട്ട്. ഇപ്പം അതാണ് എന്റെ ഒപ്പീനിയൻ. നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സ്വയം ഡിസൈഡ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സിനാരിയോ വൈസ് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് യൂസ്ഫുൾ ഇയർഫോൺ ആണോ എന്ന് നിങ്ങൾക്ക് സ്വയം ഡിസൈഡ് ചെയ്യാം. പിന്നെ വേറെ ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, വേറെ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എന്റെ ഇൻഫർമേഷൻ ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിലും ചാനലിന്റെ എൻഡിലും കാണും. അത്രേ ഉള്ളൂ. ഈ വീഡിയോന് വേണ്ടിയിട്ട് സെയിം വീഡിയോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ കാണണമെങ്കിൽ വേറെ 2 ചാനലുണ്ട് എന്റെ, അതിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിനകത്ത് ഇടാം. അത്രേ ഉള്ളൂ ഈ വീഡിയോന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാം വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ബൈ ബൈ.